എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ ഹയർ സെക്കൻഡറി ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ നൽകുന്നതിനുള്ള സമയം അവസാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, എത്ര മണിക്കാണ് അറിയാൻ സാധിക്കുക, അതുപോലെ എങ്ങനെയാണ് ഈ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള നിരവധി സംശയങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നൽകിയിട്ടുള്ള ഫീസ് തിരികെ കിട്ടുമോ എന്നുള്ളതും പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവിധ സംശയങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എപ്പോഴാണ് വരിക എന്നുള്ളത്. ഇപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നാളെ വൈകുന്നേരത്തോടെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് HSKP വെബ്സൈറ്റ് വഴി കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് ഈ ഒരു അത് നിങ്ങൾ മുമ്പ് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെ ഈ ഒരു റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് നാളെ ചിലപ്പോൾ രാവിലെ വരികയാണെങ്കിൽ നിങ്ങളെ ആ ഒരു വിവരം നേരത്തെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു HSKP വെബ്സൈറ്റിൽ നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുക. അപ്പോൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും ഈ ഒരു സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ കാണാൻ പറ്റും. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നോ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാൻ സാധിക്കുക. അതായത് സോറി യു ഹാവ് നോ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ ഒരു പേജിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതിനുശേഷം അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിലേക്ക് പോയിട്ട് അഡ്മിഷൻ നേടുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി വിദ്യാർത്ഥികൾക്ക് അതായത് നിലവിൽ ഒരു സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്കാണ്, അതായത് ഇപ്പോൾ നിലവിൽ എ എന്ന സ്കൂളിൽ നിന്നും ബി എന്ന സ്കൂളിലേക്കാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ടുള്ളത്, അതായത് ഒരു സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്കാണ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്കൂളിലെ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യപ്പെടും. പിന്നീട് പുതിയ സ്കൂളിൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു നിലവിലെ സ്കൂളിൽ നിന്നും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും അതുപോലെ PTA ഫണ്ട്, PTA ഡൊണേഷൻ ഫീസ് ഇതൊക്കെ തിരിച്ച് കിട്ടും. അതേസമയം നിങ്ങൾ നൽകിയിട്ടുള്ള അഡ്മിഷൻ ഫീസ് തിരിച്ച് കിട്ടുന്നതല്ല. അപ്പോൾ വിദ്യാർത്ഥികൾ പുതിയ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ ഒരു അഡ്മിഷൻ ഫീസ് അടച്ചതിൻ്റെ റെസീപ്റ്റും അതുപോലെ നിങ്ങളുടെ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻസും അതുപോലെ PTA ഫണ്ടും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എക്സ്ട്രാ ആയിട്ട് അടക്കേണ്ടതുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഹയർ കോഴ്സ് ആണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ, അതായത് കൊമേഴ്സിൽ നിന്നും നിങ്ങൾക്ക് സയൻസോ കമ്പ്യൂട്ടർ സയൻസോ ഒക്കെയാണ് കിട്ടിയതെങ്കിൽ ചെറിയൊരു ഫീസ്, അതായത് ഏകദേശം ഒരു 150 രൂപയോളം വരും എക്സ്ട്രാ വരുന്നത്, അതായത് അതിനുള്ളിലേ വരുള്ളൂ. അപ്പോൾ ആ ഒരു ഫീസ് കൂടി അടച്ച ശേഷം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയിട്ട് നിശ്ചിത ദിവസത്തിനകം പോയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നിലവിൽ അത് പഠിച്ചിട്ടുള്ള, അതായത് ഇപ്പോൾ എ എന്ന സ്കൂളിൽ നിന്നും എ എന്ന സ്കൂളിലേക്ക് തന്നെയാണ്, അതായത് എ എന്ന സ്കൂളിൽ തന്നെയാണ് നിങ്ങൾക്ക് കോഴ്സ് മാറ്റം കിട്ടിയത്, അതായത് നിങ്ങൾ കോഴ്സ് മാറ്റത്തിനാണ്, അതായത് കോമ്പിനേഷൻ മാറ്റത്തിനാണ് ട്രാൻസ്ഫർ അപേക്ഷിച്ചതെങ്കിൽ നിങ്ങൾക്ക് നിലവിലെ സ്കൂളിൽ നിന്ന് നിലവിൽ ഏത് കോഴ്സിലേക്കാണ് മാറ്റം കിട്ടിയിട്ടുള്ളത് ആ ഒരു കോഴ്സിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സിൽ പോയിട്ട് ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് പിന്നീട് നിങ്ങൾക്ക് മുൻപ് ലഭിച്ച ആ ഒരു കോഴ്സ് ക്യാൻസൽ ചെയ്യപ്പെടുന്നതായിരിക്കും. പിന്നീട് പുതിയ കോഴ്സിലേക്കായിരിക്കും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ എക്സ്ട്രാ വല്ല ഫീ പേയ്മെൻറ്റ് വരികയാണെങ്കിൽ, അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ കൊമേഴ്സ് കിട്ടി അതിൽ നിന്നും സയൻസോ കമ്പ്യൂട്ടർ സയൻസോ ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ ചെറിയൊരു ഫീസ് എക്സ്ട്രാ വരും. ഹ്യൂമാനിറ്റീസ് ആണ് കിട്ടുന്നതെങ്കിൽ ആ ഒരു എക്സ്ട്രാ ഫീസ് വരുന്നതല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നൽകിയിട്ടുള്ള അഡ്മിഷൻ ഫീസ് ഒഴികെയുള്ള ബാക്കി എല്ലാ ഫീസും നിങ്ങൾക്ക് തിരിച്ച് സ്കൂളിൽ നിന്നും തരുന്നതാണ്, നിങ്ങളുടെ ഡോക്യുമെൻസും തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ സ്കൂളിൽ നിന്നും ആ ഒരു TCയും തരും. അപ്പോൾ TC എന്ന് പറയുന്നത് നിങ്ങൾ നിലവിൽ അഡ്മിഷൻ എടുത്ത സ്കൂളിൽ നിന്നുള്ള TC ആയിരിക്കും. പുതിയ സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് തരിക. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ട്രാൻസ്ഫർ കിട്ടിയ സ്കൂളിലോ അല്ലെങ്കിൽ കോഴ്സിലേക്കോ മാറാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാളെ വൈകുന്നേരത്തോടെ ഈ ഒരു റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതേസമയം തന്നെ അലോട്ട്മെൻറ്റ് കിട്ടാതെ വിദ്യാർത്ഥികളുണ്ട്, ഇപ്പോൾ എ എന്ന സ്കൂളിൽ നിന്നും ബി എന്ന സ്കൂളിലേക്കോ അല്ലെങ്കിൽ എ എന്ന സ്കൂളിൽ നിന്ന് എ എന്ന സ്കൂളിലെ തന്നെ കോഴ്സ് മാറ്റത്തിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിലെ സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ സാധിക്കും, അതായത് സീറ്റൊന്നും നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ളതർത്ഥം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ട്രാൻസ്ഫർ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം നിരവധി സീറ്റുകൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് തന്നെ കൂടുതൽ വിദ്യാർത്ഥികൾക്കും ഇത്തവണ ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നാളെ വൈകുന്നേരത്തോടെ ഈ ഒരു റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരത്തെ വരികയാണെങ്കിൽ വിദ്യാർത്ഥികളെ ആരോരും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് വന്ന ശേഷം ഏകദേശം ഒരു ദിവസമായിരിക്കും വിദ്യാർത്ഥികൾക്ക് അഡ്മിഷനായിട്ട് സമയം കിട്ടുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.